അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ടുണ്ടാ. അപ്പോൾ നമുക്ക് നേരെ ഈ തുണി ആർപ്പിക്കലൊന്ന് മുക്കി എടുക്കാട്ടത്. അതായത് നമ്മളിവിടെ അത് മുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടയർമ തേച്ച് കൊടുക്കാട്ടോ. നിങ്ങൾക്ക് നോക്കാന്ന് വെച്ചാൽ തന്നെ മനസ്സിലാവുന്നു ഇവിടുത്തെ ചെളിയൊക്കെ പോയി നല്ല അടിപൊളി കഴിഞ്ഞിട്ട്, നല്ല കറുപ്പ് കളറൊക്കെ കഴിഞ്ഞ് ടയറിൻ്റെ സൈഡ്. അതുപോലെ തന്നെ നമുക്കിത് ഇപ്പുറത്തെ ഭാഗം കാണിച്ചു കേട്ടോ. ഇപ്പുറത്തെ ഭാഗം നോക്കിയിട്ട് അപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഹലോ ഗൈസ്, വെൽക്കം ഇൻ ജി വ്ളോഗ്സ്. അപ്പം മച്ചവർ എല്ലാവർക്കും സുഖല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയൊക്കെ നമ്മൾ എന്തോരം കഴുകി അടിപൊളിയാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാലും ഒരു സ്ഥലത്ത് ഭയങ്കര ഒരു ചെളിയിൽ ഓട്ടോ മച്ചവരെ. അപ്പോൾ അത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയുടെ ടയറുമാണുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ ആ സൈഡിലൊക്കെ നമ്മൾ വണ്ടി നന്നായി ഉരച്ച് കഴുകി വെച്ച് കഴിഞ്ഞാലും ആ ടയറിൻ്റെ സൈഡിലൊക്കെ ആ ചെളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളമുള്ള സമയത്ത് കുറച്ച് ഗ്ലേസിംഗ് ഒക്കെ ആയി ചെറിയ തിളക്കത്തിലൊക്കെ ആ സൈഡിൽ ഇരിക്കും. അപ്പോൾ വെള്ളം വറ്റി കഴിയുമ്പോൾ ആ ചെളിയൊക്കെ പിന്നെയും പൊന്തി വരും കേട്ടോ. അപ്പം മച്ചവരെ, അപ്പോൾ ആ ചെളി ഇങ്ങനെ പൊന്തി വന്നാലും മച്ചവരെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ടയർ പോളിഷ് ചെയ്ത് നമുക്ക് വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നും ഒന്നും നമുക്ക് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ടയർ പോളിഷ് ചെയ്തെടുക്കാട്ടോ. അപ്പം ഞാൻ ഒട്ടും സമയങ്ങളിൽ നേരെ നമ്മുടെ വീഡിയോക്ക് പോകും. അപ്പം മച്ചന്മാരെ, അപ്പം നമ്മുടെ ടയറിൻ്റെ അവസ്ഥ കണ്ട മനസ്സിലാവും കേട്ടോ. നിറച്ച് ചെളിയും അതേപോലെ തന്നെ ഭയങ്കര പൊടിയൊക്കെ പിടിച്ചിട്ടാണ് നമ്മുടെ ടയർ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഈ ടയർ നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടത് ഇതിനുള്ളിലൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ചെളിയാണ് നമ്മുടെ ടയറിനുള്ളത്. അപ്പം നമുക്കൊന്ന് ആദ്യം തന്നെ നമ്മുടെ ടയർ കഴുകി എടുക്കാട്ടോ. നമുക്ക് ഇനി അടുത്തായിട്ട് നമ്മുടെ ടയർ കഴുകിയെടുക്കാട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിത് കുറച്ച് വെള്ളമൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടയർമേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ടയർ കഴുകാനായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മൾ സോപ്പ് മുടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കാൻ, ചെളിയൊന്ന് ഉരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നേരെ സോപ്പ് മുടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ആ ചെളിയൊന്ന് കളഞ്ഞെടുക്കാട്ടോ. നമ്മൾ ടയർമതേ ഇങ്ങനെ ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം ചെളി തന്നെ ഇവിടെ പോകേണ്ടിട്ട്. അവിടെ നോക്കാൻ വെച്ച് തന്നെ മനസ്സിലാവും നല്ല അത്യാവശ്യം ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫുള്ളായിട്ട് തേച്ചെടുക്കാം. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ടയറൊക്കെ നമ്മളിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളർ എന്തെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളം വറ്റി കഴിഞ്ഞ മച്ചന്മാരെ നമ്മൾ ആ ചെളി പോലെ ഉണ്ടായിരുന്നു വീണ്ടും തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഒരു അംശം നിൽക്കണ കാരണമാണ് ഒരു ചെറിയ ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ആ ടയറിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കഴുകിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ എൻ്റെ ആ ഒരു ഇതൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിറച്ച് ചെളിയും കാര്യങ്ങളാണ് വേണ്ട. ഇപ്പുറത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത ഭാഗമാണ് കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തപ്പോൾ തന്നെ ചെറുതായിട്ട് വെളുത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതുമ്പോൾ ഒരു സംഭവം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ടയർ പോളിഷ് ആവും കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ടയറൊക്കെ നമ്മളിവിടെ കഴുകി നന്നായി ഉണക്കി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വെള്ളം വറ്റണം കേട്ടോ. അതേ ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് വെയിലൊക്കെ തട്ടി ഫുള്ളായിട്ട് ഇതേവിടെ ഉണക്കി എടുത്തിട്ടുണ്ട്. അവരെ, അപ്പോൾ നമ്മൾ ടയർ പോളിഷാക്കി എടുക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഒരു സംഭവം മാത്രം ആവശ്യമുള്ള കേട്ടോ. എന്താ സംഭവം വെച്ചാൽ നമ്മുടെ ആർപ്പിക്കാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ മിക്ക ആൾക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടാവട്ടെ ഈ ആർപ്പിക്ക്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കേട്ടോ നമ്മൾ എടുത്തു കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ. ആകെ ഇതിനാണ് കുറച്ച് മാത്രം നമുക്ക് ആവശ്യം വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നേരെ നമ്മുടെ ടയർമ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ തുണി ആർപ്പിക്കലൊന്ന് മുക്കി എടുക്കാട്ടത്. അതേ നമ്മളിവിടെ അത് മുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടയർമ തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ ടയർ നമുക്ക് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മളിവിടെ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇവിടുത്തെ രണ്ട് കളർ വ്യത്യാസം നോക്കിയത് തന്നെ മനസ്സിലാവും കേട്ടോ. അത് കണ്ടോ, അപ്പോൾ ഇതേ ഇവിടെ വലിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ഹാർപ്പിക്ക് തേച്ചത് ഇവിടെ ഇതേ വലിഞ്ഞ് വരുന്നത് കണ്ടോ, ഇവിടെയും വലിഞ്ഞുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഇവിടുത്തെയും കളർ നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് ഫുള്ളായിട്ട് എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം മച്ചന്മാരെ, അപ്പോൾ അതേ നമ്മുടെ ഏകദേശം നമ്മുടെ ടയർമ ഹാർപ്പിക്ക് ഇട്ടത് കഴിയാറായി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഈ ഭാഗമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇതേ ഇവിടെ അത്യാവശ്യം വലിഞ്ഞു തുടങ്ങി. ഇവിടുത്തെ ഒക്കെ വലിഞ്ഞു ഇതാണ്ട്, ഇവിടേക്ക് തന്നെ ചെറുതായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഇവിടെയും കൂടി ഒന്ന് ആക്കി കൊടുക്കാട്ടോ. അതേ കുറച്ചും കൂടി നമുക്ക് ആക്കാനുള്ളൂ. മച്ചന്മാരെ, അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി ഒന്ന് വലിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പം മച്ചൻ വരെ അപ്പം നമ്മുടെ ടയർ ഇതേ ഫുള്ളായിട്ട് നമ്മളിതേ ഇവിടെ കാർപ്പിക്ക് ഇട്ടതേ പോളിഷ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല ഇതേ കണ്ട ആകെ നമുക്ക് കുറച്ച് കാർപ്പിക്കിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതേ നമ്മൾ ആകെ കുറച്ചൊക്കെ കൊണ്ടുവന്നിരുന്ന ഇതിൽ ഇത്രത്തോളം ബാക്കിയുണ്ട് കേട്ടോ. അപ്പം മച്ചൻ വരെ അപ്പം നമ്മളിതേ 2 മിനിറ്റ് കഴിഞ്ഞപ്പിക്കുന്നേ നമ്മുടെ ഇതൊക്കെ ഹാർപ്പിക്ക് ഇതുമ്പോൾ ഫുള്ളായിട്ട് ഇതേ പിടിച്ച് വലിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മച്ചൻ വരെ. അപ്പം നിങ്ങൾക്ക് നോക്കാൻ വെച്ചാൽ തന്നെ മനസ്സിലാവും ഇവിടുത്തെ ചെളിയൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് കേട്ടോ. നല്ല കറുപ്പ് കളറൊക്കെ ഉണ്ട് ടയറിൻ്റെ സൈഡ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗം കാണിച്ചു കേട്ടോ. ഇപ്പുറത്തെ ഭാഗം നോക്കിയിട്ട് അപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടാണ് ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നത്. ഇപ്പുറത്ത് നോക്കാൻ വെച്ചത് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചൻ വരെ അപ്പം നമ്മുടെ ടയറിൻ്റെ കളറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല കറുപ്പ് കളർ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വണ്ടി ഇവിടെ ഇരിക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ സൈഡ് നോക്കാൻ വെച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ നടുക്കൊക്കെ ഇപ്പോഴും നിറച്ച് ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും ഉരച്ചില്ല. ഈ സൈഡ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ നല്ല ബ്ലാക്ക് കളർ അതിൻ്റെ. അതുപോലെ തന്നെ ഇപ്പുറ സൈഡ് കണ്ടോ, ഇപ്പുറ സൈഡ് ആകെ ചെളി പിടിച്ചിരിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേ ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതേ ഇതേ എം ആർ എഫിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ചെറിയ ഇങ്ങനെ ഇട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരെയാണ് നല്ല കളർ വന്നിക്കുന്നത്. അപ്പോൾ എന്തായാലും മച്ചൻ വരെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പം മച്ചൻ വരെ അപ്പോൾ നമ്മുടെ ടയറൊക്കെ ഇതേ നമ്മൾ കാർപ്പിക്കിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ പോളിഷ് ചെയ്തോടെ വെച്ചിട്ടുണ്ടാ. അപ്പം മച്ചൻ വരെ അപ്പോൾ നിങ്ങൾ വണ്ടിയൊക്കെ കഴുകി കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കട്ടെ മച്ചൻ വരെ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായിരുന്നായിരുന്നു കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് നമ്മളെ ഇങ്ങനത്തെ വണ്ടികളുടെ വീഡിയോയ്ക്ക് നമ്മൾ ഇതേപോലെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ കൂടുതൽ താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിക്കാട്ടോ. എന്ത് കമൻറ്റായാലും നിങ്ങൾ ലൈക്കിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായിരുന്നു ഇഷ്ടമായി ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്തുള്ള ബെല്ലൈക്കനെ കേട്ടോ. അടുത്തൊരു കിഡിലി വീഡിയോ നമ്മൾ ഇനി വരുന്നതായിരിക്കും അതായിരിക്കും. ബൈ.